ഹലോ, അസ്സലാമു അലൈക്കും ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റിക്വസ്റ്റഡ് റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് പെർഫെക്റ്റ് ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. കുറച്ച് പേര് നമ്മളോട് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു റെസിപ്പി. ഓൾറെഡി ഒന്ന് രണ്ട് വ്ലോഗ്സിലൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റെസിപ്പി ഇതുവരെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു പെർഫെക്റ്റ് റെസിപ്പിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രകാരം ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ നമ്മുടെ ചാനലും റെസിപ്പീസും വീഡിയോസും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് കാരമലൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് പഞ്ചസാര ഇതുപോലെ ഒരു പാനിൽ നന്നായിട്ട് ചൂടായ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ മെൽറ്റായി തുടങ്ങും തോറും നമുക്ക് ചെറുതായിട്ട് അതിങ്ങനെ പരത്തി ഒന്ന് കൊടുക്കാം. അത് പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക, കാരണം ഈ ഒരു പഞ്ചസാര കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അത് നന്നായിട്ട് മെൽറ്റ് ആവണമെന്നില്ല, അതിലോട്ട് നമുക്കൊരു 50 ഗ്രാം അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് തുടങ്ങാം. അത് മെൽറ്റായതിന് ശേഷം വേണം, കംപ്ലീറ്റ് മെൽറ്റായതല്ല, ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആകുമ്പോഴാണ് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ബട്ടറും പഞ്ചസാരയും കൂടെ നന്നായിട്ട് കാരമലൈസ് ചെയ്തെടുക്കുക. അത് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് മാറും, കേക്ക് കഴിച്ചു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ ഇതാ പഞ്ചസാരയും ബട്ടറും നന്നായിട്ട് യോജിച്ച് ആ ഒരു കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു കളറിലോട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചിങ്ങനെ ഡാർക്കായിട്ടുള്ള, കരിഞ്ഞു പോകരുത്, അതിൻ്റെ തൊട്ട് മുന്നേ ഒരു ഗോൾഡൻ ഷെയ്ഡിനേക്കാൾ കുറച്ചും കൂടെ ഡാർക്കായിരിക്കണം ആ ഒരു പഞ്ചസാര കാരമലൈസ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഞാനൊരു 1¼ കപ്പ് 300 ml ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് കുഴഞ്ഞ് നന്നായിട്ടൊന്ന് ആ ഒരു ക്യാരറ്റും കാരമലും കൂടിയിട്ട് യോജിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കാം. നെക്സ്റ്റ് ഞാനൊരു 700 ml 1/2 കപ്പ് ഡേറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസായി കട്ട് ചെയ്ത് ഇതുപോലെ ഫ്ലോറിലിട്ടിട്ട്, മൈദയാണ്, മൈദയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അരിപ്പയിൽ 1¼ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ 1/4 ടീസ്പൂൺ വെച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, പക്ഷെ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ സ്പൈസസ് പൗഡർ. ഇതിൽ ഞാൻ പട്ടയും അതുപോലെ തന്നെ ഏലക്കായ പൊടിച്ചതും, ഇത് രണ്ടുമാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അത് ഞാനൊരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1¼ ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ലാസ്റ്റ് നമ്മുടെ ബാറ്റർ റെഡി ആയതിന് ശേഷം ഒരു 1/4 ടീസ്പൂണും കൂടെ അതിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് നന്നായിട്ട് അരിച്ച് മാറ്റിയെടുക്കുക. അരിച്ച് മാറ്റിയതിനു ശേഷം വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ട് വേണം നമുക്കത് മാറ്റി വെക്കാൻ. കാര്യം ആ ഒരു സ്പൈസസിൻ്റെ ഫ്ലേവർ എല്ലാ ഭാഗത്തേക്കും കിട്ടണം. അപ്പം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തത് മാറ്റി വെക്കാം. പിന്നെ വേറൊരു ബൗളിൽ 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്ത് നന്നായിട്ട് അതൊന്ന് പതപ്പിച്ചെടുക്കാം. നല്ലപോലെ പതഞ്ഞ് വന്നതിന് ശേഷം മാത്രം അതിലോട്ടൊരു 1¼ കപ്പ് പഞ്ചസാര പൊടിച്ചതിട്ട് കൊടുക്കുക. വീണ്ടും ഒരു 4 മിനിറ്റോളം ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഗ്ഗ് നല്ല ഫ്ലഫി ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് നല്ല ഫ്ലഫി ആയി കിട്ടും. എന്നിട്ട് മാത്രം നമുക്കിതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഈ ഒരു ബാറ്റർ റെഡിയാക്കുന്നതും ബീറ്ററിലെ ഏറ്റവും ലോ സ്പീഡിൽ മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ ബാറ്റർ റെഡിയാക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 1¼ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് പകുതി, അതിൻ്റെ പകുതി ഭാഗം ആദ്യം ചേർത്ത് ബാറ്റർ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കി, നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം മാത്രം
ബീറ്റർ ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ആദ്യം റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ക്യാരറ്റ് നമ്മൾ കാരമലൈസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പകുതി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ തന്നെ ബാറ്റർ നല്ലൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കും. ഇനി നമ്മൾ ഈ ഒരു കാരമലൈസ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ബട്ടർ മിക്സ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബീറ്റർ വെച്ചിട്ട് തന്നെ ലോ സ്പീഡിലാണ് അതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് മിക്സായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് ബാറ്റർ റെഡിയാക്കാം. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. ഓരോ പ്രോസസ്സും നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്താലാണിത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് ഈ ഒരു റെസിപ്പി ഫ്ലോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പെർഫെക്റ്റ് റെസിപ്പി ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ക്രിസ്മസ് വ്ളോഗിൻ്റെ ആ ഒരു വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നല്ല ശ്രദ്ധിച്ച് നല്ല സമയമെടുത്തിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ കംപ്ലീറ്റ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഡേറ്റ്സ് മൈദയിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡേറ്റ്സ് കേക്കിൻ്റെ താഴ്ഭാഗത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മൈദയിലിട്ടിട്ടൊന്ന് മിക്സാക്കിയെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ബാറ്ററിലിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും മിക്സാക്കി കൊടുക്കുക. അത് ഞാൻ സ്പാച്ചുല വെച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ സ്പൈസസ്, ആ ഒരു ഏലക്കായും പട്ടയും പൊടിച്ചിട്ടുള്ളത് ഒരു അര ടീസ്പൂണും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്ത്. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. നല്ല സ്മെല്ലായിരിക്കും ആ ഒരു സ്പൈസസൊക്കെ മിക്സ് ചെയ്തുകൊണ്ടും പിന്നെ ക്യാരറ്റ് കാരമലൈസ് ചെയ്തതിൻ്റെയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇനി ടീ കേക്കിൻ്റെ ഈ ഒരു മോൾഡിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. അത് ഓയിലൊക്കെ വെച്ച് ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ പ്ലം കേക്കിൻ്റെയും ഇതുപോലെ പുഡിംഗ് കേക്ക്, ടീ, ഈ ഒരു ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് പുഡിംഗ് കേക്ക്സ്, ഇതിൻ്റെ എല്ലാം ബാറ്റർ നല്ല തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കും. ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഡേറ്റ്സും ആയി അതുകൂടെ മിക്സാക്കി കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ എക്സ്ട്രാ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ എക്സ്ട്രാ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ കോസ്റ്റ് കൂട്ടിയിട്ട് നമുക്ക് നട്ട്സൊക്കെ ഇട്ടിട്ട് കൊടുക്കാം. 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്ത ബോട്ടിലാണ് ഇത്. 40 to 45 മിനിറ്റാണ് ഈ ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയം എന്ന് പറയുന്നത്. ഓവനിലാവുമ്പോൾ 180 degrees 45 to 50 മിനിറ്റ്സിൻ്റെ ഉള്ളിലായിട്ട് അത് ബേക്ക് ചെയ്യാനുള്ള ടൈം എടുക്കും. പ്ലം കേക്ക്, പുഡിംഗ് കേക്ക്സ് ഇതൊക്കെ സ്ലോ കുക്കിംഗ് ആണ് അതിന് ഏറ്റവും ടേസ്റ്റ് തരുന്നത്. സ്ലോ ആയിട്ട് അതിങ്ങനെ കുക്കായി വരണം. അപ്പോൾ ഇതാ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് പെർഫെക്റ്റ്ലി ബേക്ക്ഡ് ആണ്. അപ്പോൾ ഞാനത് പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തത്തെ വെളിച്ചമൊക്കെ ഒന്ന് കുറഞ്ഞു. ഞാൻ മഹരിബിന് ശേഷമാണ് ഈ ഒരു കേക്ക് കട്ട് ചെയ്തൊക്കെ എടുത്തത്. അപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു കളറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ലൈറ്റ് കുറഞ്ഞതുകൊണ്ട് കേക്കിനും ഇച്ചിരി ഡിം ലൈറ്റാണ്. ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു മോൾഡിൽ നിന്ന് നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഇതാ ഡിമോൾഡ് ചെയ്തെടുത്ത് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശരിക്കും ഇത് നന്നായിട്ട് അതിൻ്റെ ചൂട് പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ പിറ്റേ ദിവസമൊക്കെ കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ഇൻക്രീസ് ആയിട്ട് വരും. ശരിക്കും ഇത് നന്നായിട്ട് ചൂട് പോയതിന് ശേഷം ക്ലിൻ റാപ്പ് വെച്ചിട്ട് നന്നായി കവർ ചെയ്ത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. അതല്ലെങ്കിൽ പുറത്തൊരു പാത്രത്തിൽ എടുത്ത് വെച്ചാലും മതി. എന്നിട്ട് പിറ്റേ ദിവസമൊക്കെ കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു പീസ് കാണിച്ച് തന്നിട്ട് ഇപ്പോൾ കണ്ടല്ലോ കട്ട് ചെയ്ത് ആ ഒരു ഡേറ്റ്സൊക്കെ കറക്റ്റ് താഴ്ന്നൊന്നും പോവാതെ കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും വന്ന് നല്ല കളറും ഒക്കെ ആയിട്ട് നല്ലൊരു ടെക്സ്ചറാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഇതിൽ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. ആദ്യം നമ്മൾ ബട്ടർ യൂസ് ചെയ്തത് സ്കിപ്പ് ചെയ്തിട്ട്, പക്ഷേ ബട്ടർ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ആ ഒരു സ്മെല്ലും ഒക്കെ കുറച്ചും കൂടെ ടേസ്റ്റ് നന്നായിട്ട് വരും. സോ കണ്ടല്ലോ നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ റെസിപ്പിക്ക് ഒരു ലൈക്ക് കൊടുക്കണം. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല അടിപൊളി ആയിട്ടുള്ള റെസിപ്പീസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. താങ്ക് യു.